ഈ ചെറിയ പെരുന്നാൾ ആഘോഷം വർണ്ണാഭമാക്കാൻ ഇതാ വരുന്നു 22/4/2023 മുതൽ കൂട്ടായി പടിഞ്ഞാറേക്കര ബീച്ചിൽ ആരംഭിക്കുന്നു അക്വാ ആൻഡ് പെറ്റ് ഷോ. വിവിധ വർണ്ണങ്ങളിലും വിവിധ മോഡലുകളിലുമുള്ള അക്വാറിയം മത്സ്യങ്ങൾ, ആമസോൺ കാടുകളിലെ നദികളിൽ കാണുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മീനായ അരാപ്പൈമ, ചൈനക്കാരുടെ ദൈവതുല്യമായ അരോണ ഫിഷ്, കൈകാലുകളുള്ള മീനായ അക്സലോട്ടി, സൗത്ത് ആഫ്രിക്കൻ പാമ്പായ ബോൾ പെറ്റൻസ്, ലോകത്തിലെ ഏറ്റവും വലിയ ഓന്തായ മെക്സിക്കൻ ഇഗ്വാന, പറക്കുന്ന അണ്ണാൻ, ചെറിയ തരം പോക്കറ്റ് മങ്കി, കുഞ്ഞൻ മുള്ളൻ പന്നി, ആമസോൺ കാടുകളിൽ കാണുന്ന വർണ്ണശബളമായ പക്ഷികൾ, മെക്കാവോ തത്തകൾ, മറൈൻ മത്സ്യങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ യുമായി 22/4/2023 മുതൽ കൂട്ടായി പടിഞ്ഞാറേക്കര ബീച്ചിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. നിങ്ങളെവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.